ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മക്രൂണി റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മക്രൂണി, 2 മീഡിയം സൈസ് ഉള്ളി, ഒരു ചെറിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാപ്സിക്കം, കറിവേപ്പില, മല്ലിച്ചപ്പ്. ഉപ്പും മഞ്ഞളും മുളകും ചേർത്ത് വേവിച്ച ചിക്കനാണ്. മക്രൂണി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് മക്രൂണി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് മക്രൂണി ചേർക്കാം. മക്രൂണി വെന്തിട്ടുണ്ട്. നമുക്കിതൊരു സ്റ്റെയിനറിലോട്ട് മാറ്റാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഉള്ളി ഇതിലോട്ട് ചേർത്ത് വെക്കാം. ഇതൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അടുത്തതായി തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ നമുക്ക് മൂടി വെക്കാം. 2 മിനിറ്റ് മൂടിയിട്ട് വെക്കാം. സോഫ്റ്റായി വരട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളി സോഫ്റ്റ് ആയിട്ടുണ്ട്. തക്കാളി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് 2 മിനിറ്റ് അതൊന്ന് മൂടിയിട്ട് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായി ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് നല്ല ക്യാപ്സിക്കത്തിൻ്റെ ക്യാപ്സിക്കം കൂടി വന്നേരം നല്ലൊരു സ്മെല്ലുണ്ട്. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾ, 1/4 ടീസ്പൂൺ മുളക് പൊടി. അതൊന്ന് മിക്സ് ചെയ്ത് മസാല ഒന്ന് അതിലൊന്ന് പിടിച്ച് വരട്ടെ. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. അതും ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, ഒരു പിഞ്ച് ചേർത്താൽ മതി. ഇറച്ചിയിലും പിന്നെ വേവിച്ച ഇറച്ചിയിലും മക്രൂണി വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്. അതുകൊണ്ട് നോക്കിയിട്ടിടാം. ഇനി ഇറച്ചി ചേർക്കും. ഇറച്ചി ഫുള്ളായിട്ട് വറ്റിച്ചെടുത്ത് വേവിച്ചതല്ല, കുറച്ച് വെള്ളം അതിൽ ഉണ്ടായിരുന്നു. അതും കൂടി ഇതിൽ ഒഴിച്ച് നല്ലൊരു മക്രൂണിക്ക് നല്ലൊരു ആ വെള്ളം മക്രൂണിയിലൊന്ന് ഇതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി വേവിച്ച മക്രൂണി ഇതിലോട്ടൊന്ന് ഇട്ടിട്ട് നമുക്ക് മിക്സ്
ചെറിയ തീയിൽ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കുറച്ച് ഉള്ളിത്തണ്ട് അത് വെക്കുന്നു. അതൊന്ന് ചേർത്ത് ഒന്ന് മിക്സാക്കി തീ ഓഫ് ചെയ്യാം. ഇനി തീ ഓഫ് ചെയ്യാം. മിക്സാക്കിയിട്ടുണ്ട്, തീ ഓഫ് ചെയ്യാം. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.